ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1011 ദിവസമായ ഇന്ന് 2024 ഫെബ്രുവരി മാസം 20 ചൊവ്വാഴ്ച, 1199 ആണ്ട് കുംഭമാസം 7 ഗുരുവചനങ്ങളിലൂടെ ധർമ്മങ്ങൾ അഹിംസയിലും അധർമ്മങ്ങൾ ഹിംസയിലുമാണ് വർത്തിക്കുന്നതെന്ന് ധർമ്മജ്ഞാനികളായ മഹാത്മാക്കൾ പറയുന്നു. ധർമ്മങ്ങൾ അഹിംസയിലും അധർമ്മങ്ങൾ ഹിംസയിലുമാണ് വർത്തിക്കുന്നതെന്ന് ധർമ്മജ്ഞാനികളായ മഹാത്മാക്കൾ പറയുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീകോട്ടുവൈകൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിലെ 29 അധ്യായത്തിൽ ശ്രീ ശംഖുവൈദ്യൻ നൽകുന്ന വിവരം എന്ന് വിവരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശംഖുവൈദ്യന് ഇപ്പോൾ 74 വയസ്സ് പ്രായമുണ്ട്. ശ്രീനാരായണ ഭക്തനായ വൈദ്യൻ വർക്കല ശിവഗിരി മഠത്തിൽ പതിവായി പോവുകയും അവിടെ ഭജനമിരിക്കുകയും ചെയ്യുക പതിവായിരുന്നു. സന്നിധിയിൽ പോയി നമസ്കരിച്ച് ആശീർവാദം സമ്പാദിച്ചിട്ടുണ്ട്. വൈദ്യനുമായി സംസാരിക്കാനുണ്ടായ സന്ദർഭം: എഴുപുന്നയിലുള്ള പുരാതനമായ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വെള്ളി വിഗ്രഹം കളവുപോയി. അതിൻ്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് ബ്രഹ്മാനന്ദ സ്വാമികളെ ക്ഷണിച്ചു. പ്രതിഷ്ഠ 1973 മെയ് 7 അസ്തമിച്ച് 3:45 മണിക്കാണ്. പ്രതിഷ്ഠ കഴിഞ്ഞ് 2 ദിവസം മതപ്രസംഗവും നടത്തണം. മെയ് 7 തലനാട്ടിൽ വെച്ച് നടന്ന ഏകദിന ശ്രീനാരായണ ധർമ്മമീമാംസ പരിഷത്തിൽ സംബന്ധിച്ച് സ്വാമികൾ അത് കഴിഞ്ഞ് എഴുപുന്നയ്ക്ക് പോകുമ്പോൾ എന്നെ കൂടി ക്ഷണിച്ചു. ഞങ്ങളവിടെ ക്ഷേത്രത്തിനടുത്തുള്ള സന്തോഷഭവനിൽ താമസിക്കുമ്പോൾ ശംഖുവൈദ്യൻ വന്നു കണ്ട് പഴയ കഥകൾ വിവരിക്കുകയായി. ശ്രീകോട്ടുവൈക്കൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.